ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഈ ഓണദിനത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സദ്യയിൽ കേമനുമായ എല്ലാവർക്കും പ്രിയപ്പെട്ടതുമായ പരിപ്പ് ശർക്കര പായസമാണ്. അപ്പോൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും വക ഓണാശംസകൾ നിങ്ങളേവർക്കും ഞാൻ നേരുന്നു. അപ്പോൾ നമുക്ക് വൈകാണ്ട് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ പായസത്തിൻ്റെ പാചകത്തിനായിട്ട് ഞാൻ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് അര കിലോ ചെറുപയർ പരിപ്പ് ഫ്രൈ ചെയ്യാൻ ഇടുന്നുണ്ട്. അര കിലോ പരിപ്പ് നന്നായിട്ട് കഴുകി ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിത് നല്ലവണ്ണം ചുവക്കെ വറുത്തെടുക്കണം. ആ സമയം കൊണ്ട് ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ഒരു കിലോ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല കറുത്ത ശർക്കരയാണ് ഈ പായസത്തിന്, നല്ല കറുത്ത ശർക്കരയാണ് വേണ്ടത്. ഞാൻ നല്ലവണ്ണം വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് നെയ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. പരിപ്പ് പായസത്തിന് തേങ്ങാപ്പാലാണ് ആവശ്യം. അതിനായിട്ട് ഞാൻ ഇതേ വലിപ്പത്തിലുള്ള 5 തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിത് ചുരണ്ടി നമുക്ക് പാല് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുന്നു. അതേസമയം ഇപ്പുറത്തെ അടുപ്പിൽ വെച്ച ശർക്കരയും റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെയും ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങ ചിരവി 1/2 1 ലിറ്ററും 2/2 2 ലിറ്ററും 3/4 1.5 ലിറ്ററും എടുത്തു വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 50 ഗ്രാം കശുവണ്ടിപ്പരിപ്പും 50 ഗ്രാം ഉണക്കമുന്തിരിയും 1/5 ഗ്രാം ഏലക്ക എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ചുക്കും. ഈ പായസത്തിൻ്റെ ഒരു ടേസ്റ്റിനായിട്ട് ഞാൻ ചെറിയ 3 ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുണ്ട്. കദളിപ്പഴമാണ് ചേർക്കേണ്ടത്. ഇപ്പോൾ എൻ്റെ കൈവശം കദളിപ്പഴം ഇല്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ ഞാലിപ്പൂവൻ പഴം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 3/4 ഈ പരിപ്പ് വേവിക്കാൻ ഇടുന്നുണ്ട്. നമ്മുടെ പായസത്തിനുള്ള പരിപ്പ് നല്ലവണ്ണം തിളച്ചു വന്നിട്ടുണ്ട്. നമുക്കിത് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നല്ലപോലെ വെന്ത് കിട്ടണം. അപ്പോൾ നമ്മുടെ പരിപ്പ് 3/4 കിടന്ന് വേവാൻ തുടങ്ങിയിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഉരുക്കി വെച്ച ശർക്കര നീര് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉരുക്കി അരിച്ചെടുത്ത ശർക്കര നീര് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ശർക്കര നീരിൽ കിടന്ന് ഈ പായസം നന്നായിട്ട് വറ്റി വരണം. നമ്മുടെ പരിപ്പിൽ വെന്ത പരിപ്പിലേക്ക് ശർക്കര നീര് ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഇത് നല്ലവണ്ണം ഇളക്കി ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് നന്നായിട്ട് വരട്ടിയെടുക്കണം. അപ്പോൾ നമ്മുടെ ശർക്കര നീര് ചേർത്തിട്ട് നമ്മുടെ പരിപ്പ് നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് 2/2 ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ 2/2 ചേർത്തിട്ട് നമ്മുടെ പായസം നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഇത് വറ്റി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം നന്നായിട്ട് തിളച്ചു വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് അപ്പുറത്തൊരു ചട്ടി വെച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. ഇതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഞാലിപ്പൂവൻ പഴം ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പഴം നന്നായിട്ട് മൂത്തു വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റി വെച്ചു. ഈ പാനിലേക്ക് നമുക്ക് കശുവണ്ടിപ്പരിപ്പ് ചേർത്ത് വെച്ചു. കശുവണ്ടി ഒരുവിധം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് കൂടെ തന്നെ മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കശുവണ്ടിപ്പരിപ്പും കിസ്മിസും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് ഗാർണിഷനായിട്ട് മാറ്റിവെക്കാം. നമുക്ക് ഈ പഴം കുറച്ച് പഞ്ചസാരയും തേങ്ങാപ്പാലും കൂടി ചേർത്ത് നല്ലവണ്ണം അരച്ചെടുക്കാം. ഇതിനകത്തേക്ക്
രണ്ട് മൂന്ന് ഏലക്കയും നമ്മൾ എടുത്തു വെച്ചിരുന്ന ചുക്കിന്റെ ഒരു കുറച്ച് ഭാഗവും കൂടി ഇതിനകത്ത് ചേർത്ത് അരച്ചെടുക്കും. ഇതിനകത്തേക്ക് കുറച്ച് ഒന്നാം പാല് കൂടി ചേർത്ത് അരച്ചെടുക്കാം. ഈ പായസത്തിലേക്ക് അരച്ചെടുത്ത പഴം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പായസത്തിന് നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ പായസം നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്നാം പാലാണ് ചേർക്കേണ്ടത്. ആ പാൽ കൂടി ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിംഗ് ഡിഷിലേക്ക് മാറ്റിക്കൊടുക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് മാറ്റിവെച്ച ഏലക്കയും ചുക്കും ഇതിനകത്തേക്ക് പൊടിച്ചു ചേർക്കണം. ഞാൻ ഈ പായസം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് 3 മണിക്കൂർ ടൈം എനിക്കായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മുടെ പായസത്തിൻ്റെ അവസാന മിനുക്കുമണിയായ ഏലക്കയും ചുക്കും ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. പരിപ്പ് പായസം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മുന്തിരിയും കശുവണ്ടിപ്പരിപ്പും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ വർഷം ഓണത്തിന് തിരുവോണത്തിന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണ് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്തൊരു വിഭവമായി കാണുന്നതുവരെ ബൈ.